ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ കുഴിമന്തി ഉണ്ടാക്കുന്നതിനുള്ള റെസിപ്പിയാണ്. ഇതിൽ ചിക്കൻ്റെ ഉള്ളിൽ മസാലകളും മുട്ടയും കൂടെ നിറച്ചിട്ടാണ് ഈ കുഴിമന്തി റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ട മസാലകൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പകരം ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനൊരു ഫുൾ ചിക്കൻ നന്നായി ക്ലീനാക്കി ഉള്ളിലും പുറത്തൊക്കെ നന്നായി ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള വെജിറ്റബിൾ എല്ലാം ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 കോഴിമുട്ട വേണം. അതിൽ 1 ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതിനുള്ള പേസ്റ്റിലേക്കുള്ളതും 2 ചിക്കൻ സ്റ്റഫ് ചെയ്യാനുമുള്ള. ആദ്യം തന്നെ മന്തി ഉണ്ടാക്കാൻ ആവശ്യമായ വലുപ്പത്തിലുള്ള ഒരു പാത്രം എടുത്ത് അതിലേക്ക് ചിക്കനും ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 3 കിലോ റൈസ് വേവിക്കുന്നതിനുള്ള വലുപ്പത്തിലുള്ളൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് റൈസ് വെന്ത് വന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഫുൾ ചിക്കനും വെക്കേണ്ടതാണ്. പിന്നെ ലാസ്റ്റ് സ്മോക്കിംഗ് കൂടി ചെയ്യുന്നുണ്ട്. അതിന് ഉള്ള സ്പേസൊക്കെ ഈ പാത്രത്തിൽ വേണമല്ലോ. ഇനി ഈ ചിക്കൻ വേവാൻ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ സ്പൈസസ് എല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മസാലകളെല്ലാം നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ, കുറച്ച് സവാള, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കുറച്ച് ഒരു ഹാഫ് ചെറുനാരങ്ങ നീര് ഇതുകൂടി ചേർത്ത് ഒന്നും കൂടി അടിച്ചെടുക്കാം. ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കുരു അതിൽ പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഒരു പേസ്റ്റ് ആക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് 2 ടീസ്പൂൺ പേസ്റ്റ് എടുത്ത് നമ്മൾ വേവിക്കാൻ വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കനെ ഇടയ്ക്കൊന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കണം. എങ്കിൽ എല്ലാ ഭാഗത്തും ഉപ്പും മസാലകളും പിടിക്കുള്ളൂ. അപ്പോൾ ഇത് വെന്തതിന് ശേഷം ഞാൻ ചിക്കനെ എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ വെന്ത വെള്ളത്തിലാണ് റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള അളവ് കൂടി തിളച്ച വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്ക് റൈസ് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഈ റൈസിലേക്ക് ഞാൻ ഓയിലോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഈ ചിക്കൻ വെന്ത സമയത്ത് അതിലുള്ള നെയ്യൊക്കെ ഈ വെള്ളത്തിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇനി ഈ റൈസ് വേവുമ്പോഴേക്കും ചിക്കൻ ഗ്രിൽ ചെയ്തെടുക്കാം. അതിനുവേണ്ടി മിക്സിയിൽ പൊടിച്ചെടുത്ത മസാലകളും അതിൻ്റെ കൂടെ ബാക്കിയുള്ള ചേരുവകളും കൂടി നന്നായി പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി വെന്ത ചിക്കനിലേക്ക് പുരട്ടിയെടുക്കാം.
ഇനി ചിക്കൻ സ്റ്റഫ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുവേണ്ടി മാറ്റിവെച്ച ചേരുവകൾ ചേർത്ത് ചിക്കൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. ഇനി ഇത് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ഗ്രിൽ ചെയ്തെടുക്കാം. ശേഷം ചിക്കനെ എടുത്ത് വെന്ത റൈസിന് മുകളിലേക്ക് വെച്ച് 10 മിനിറ്റ് സ്മോക്കിംഗ് കൂടെ ചെയ്ത് എടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ചിക്കൻ സ്റ്റഫ്ഡ് കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും വരാം. ഹാവ് എ നൈസ് ഡേ. ബൈ ബൈ.